നമസ്കാരം. കൊടും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ജീവിക്കുന്ന അഫ്ഗാനിലെ സാധാരണ ജനതയ്ക്ക് വീണ്ടും കൈത്താങ്ങായി മാറുകയാണ് ഭാരതം. താലിബാൻ ഭരണത്തിൽ കൊടിയ ക്രൂരതകളാണ് രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊടും പട്ടിണിയും. ഇതോടെ വാഗ്ദാനം ചെയ്തതിൽ 2000 മെട്രിക് ടൺ ഗോതമ്പ് കൂടി ഇന്ത്യ അഫ്ഗാന് കൈമാറിയിരിക്കുകയാണ്. അമൃത്സർ അട്ടാരി അതിർത്തി വഴി ഈ ട്രക്കുകൾ അഫ്ഗാനിലെ ജലാലാബാദിലെത്തും. അതേസമയം പാകിസ്ഥാനും അഫ്ഗാന് ഭക്ഷ്യധാന്യങ്ങൾ നൽകിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് നൽകിയ ഗോതമ്പ് ഭക്ഷ്യയോഗ്യമല്ലാത്ത പുഴുവരിച്ചതെന്ന പരാതിയുമായി താലിബാൻ രംഗത്ത് വന്നതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനെ വിമർശിക്കുന്നതിനൊപ്പം ഇന്ത്യയെ താലിബാൻ നേതാക്കൾ പുകഴ്ത്തുകയും ചെയ്തു. ഇന്ത്യ തങ്ങൾക്ക് നൽകിയ ഗോതമ്പ് ഏറെ ഗുണനിലവാരമുള്ളതാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ അയച്ച ഗോതമ്പിന്റെ ഗുണനിലവാരത്തെ പുകഴ്ത്തി ഗുണനിലവാരമില്ലാത്ത ഗോതമ്പ് സംഭാവന നൽകിയ പാകിസ്ഥാനെ താലിബാൻ ഉദ്യോഗസ്ഥർ വിമർശിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്വിറ്ററിൽ വാക്പോരവുകളാണ് ഉണ്ടായത്. പാകിസ്ഥാൻ ഗോതമ്പിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് താലിബാൻ ഉദ്യോഗസ്ഥൻ പരാതിപ്പെടുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സംഭാവന ചെയ്ത ഗോതമ്പ് ഭക്ഷ്യയോഗ്യമല്ല, താലിബാൻ ഉദ്യോഗസ്ഥൻ എന്ന തലക്കെട്ടിൽ താലിബാൻ ഉദ്യോഗസ്ഥന്റെ വീഡിയോ അഫ്ഗാൻ പത്രപ്രവർത്തകൻ അബ്ദുൾ ഹഖ് ഒമേരി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അഫ്ഗാൻ ജനതയ്ക്കുള്ള നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്ക് ഇന്ത്യയ്ക്ക് നന്ദി. പൊതു സൗഹൃദ ബന്ധം എന്നേക്കുമായി നിലനിൽക്കും. ജയ് ഹിന്ദ്. ഹംദുള്ള അർബാബ് ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. നജീബ് ഫർഹോഡിസ് എന്ന മറ്റൊരു ഉപയോക്താവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനാവാത്ത കേടായ ഗോതമ്പാണ് പാക് ഭരണകൂടം അഫ്ഗാനിസ്ഥാന് നൽകിയത്. ഇന്ത്യ എപ്പോഴും അഫ്ഗാനിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് അയൽരാജ്യമായ അഫ്ഗാൻ ജനതയ്ക്ക് മാനുഷിക പരിഗണന വെച്ച് ഇന്ത്യ ഗോതമ്പ് അയച്ചു തുടങ്ങിയത്. 2000 മെട്രിക് ടൺ ഗോതമ്പുമായി ഇന്ത്യയുടെ രണ്ടാമത്തെ വാഹന വ്യൂഹം കഴിഞ്ഞ ദിവസമാണ് പുറപ്പെട്ടത്. അഫ്ഗാൻ ജനതയോടുള്ള മാനുഷിക പരിഗണന വെച്ച് 50,000 മെട്രിക് ടൺ ഗോതമ്പ് നൽകുമെന്ന് ഇന്ത്യ വാഗ്ദാനം നൽകിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ലയാണ് ആദ്യ ബാച്ച് ട്രക്കുകൾ അമൃത്സറിൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. കഴിഞ്ഞ മാസം അവസാനം 2500 മെട്രിക് ടൺ ഗോതമ്പാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യ അഫ്ഗാന് നൽകിയത്. 50 ട്രക്കുകളിലായിരുന്നു ഇന്ത്യ ഗോതമ്പ് കയറ്റിവിട്ടത്. ഇതിൻ്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ഗോതമ്പുമായി ട്രക്കുകൾ വീണ്ടും അയച്ചത്. പാകിസ്ഥാൻ വഴിയാണ് ട്രക്കുകൾ അഫ്ഗാനിസ്ഥാനിലെത്തുക. യുഎന്നിൻ്റെ ലോക ഭക്ഷ്യപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഗോതമ്പ് അഫ്ഗാനിൽ വിതരണം ചെയ്യുക. അഫ്ഗാനിലെ ജനങ്ങളുമായി ഊഷ്മള ബന്ധം നിലനിർത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദേശകാര്യ വക്താവ് അരീന്ദർ ബാഗ്ചി പറഞ്ഞു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ 3.6 ടൺ മെഡിക്കൽ സാധനങ്ങളും 500,000 കോവിഡ് പ്രതിരോധ വാക്സിനുകളും അഫ്ഗാനിസ്ഥാന് നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അഫ്ഗാനിൽ മാധ്യമപ്രവർത്തകരെ കാണാനില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. താലിബാൻ അധികാരത്തിൽ എത്തിയ ശേഷം കൊടിയ പീഡനങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവ റിപ്പോർട്ട് ചെയ്യാതിരിക്കാനായി മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. എന്തായാലും കൊടിയ പീഡനങ്ങളാണ് ഇവിടുത്തെ സാധാരണ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ കൊടും പട്ടിണിയും ഇവർ അനുഭവിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമീനുസ്.